നമ്മുടെ ട്രിവാൻഡ്രത്തെ ഒരു പ്രശസ്തമായൊരു ഹോട്ടൽ നമ്മൾ കൊച്ചിയിലും ആ പേര് കണ്ടപ്പോൾ ഒന്ന് കയറി ട്രൈ ചെയ്യാൻ നോക്കി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. ഓക്കെ. നല്ല വെൽ ആംബിയൻസോടെ ഒരു റെസ്റ്റോറൻറ്റ്. പക്ഷേ ഒരു മനുഷ്യൻ അതിനകത്തില്ലായിരുന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വാഴയിലെല്ലാം കൊണ്ടുവച്ചു. പിന്നെ നാരങ്ങ വെള്ളം ലിറ്റർ കണക്കാണ്. 1 ലിറ്റർ വേണോ 1 ലിറ്റർ വേണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ 1/2 മതിയെന്ന് പറഞ്ഞു. 3 പേരേ ഉള്ളൂ. 1/2 മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആദ്യം നാരങ്ങ വെള്ളം കൊണ്ട് തന്നു. നാരങ്ങ വെള്ളം വെറും ഫ്ലോപ്പായിരുന്നു. ഫസ്റ്റ് ഇംപ്രഷൻ ഒട്ടും പോരാ. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഫുഡ് സെർവ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ 2 നെയ്ച്ചോറും ചപ്പാത്തിയും ചിക്കനുമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ 2 നെയ്ച്ചോറും എല്ലാം കൊണ്ട് വെച്ചു. ആദ്യം ചോറൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഞാൻ. അവർ നമുക്ക് ഗ്രേവി ആയിട്ട് ചിക്കൻ്റെ കറിയാണ് കേട്ടോ കൊണ്ട് തന്നത്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. കുറച്ച് ചോറ് ഞാൻ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അവർ ആ ചിക്കൻ്റെ കറി ആണ് ഞാൻ ആദ്യം ട്രൈ ചെയ്തത്. ചോറും ചിക്കൻ കറിയും പപ്പടവും കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. ഒരു പ്രത്യേകതരം ചോറാണെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ അവിടെ ചിക്കൻ ട്രൈ ചെയ്തു. ഇതവിടെ കേത്തൽസ് ചിക്കൻസ്, കടയിലെല്ലാവർക്കും മനസ്സിലായി കാണും. കേത്തൽസ് ചിക്കൻസ് ഒരു പ്ലേറ്റിൽ 8 പീസ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. വളരെ തീരെ ചെറിയ കുഞ്ഞു കോഴിയുടെ ചിക്കനാണ് അവർ യൂസ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ചിക്കൻ എണ്ണ നോക്കിയപ്പോൾ 8 ഒന്നും ഇല്ലായിരുന്നു, 7 കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ചെറിയ പീസും കൂടി കണക്കാക്കുമെന്നാണ് വിചാരിക്കുന്നത് ഞാൻ. ചിക്കനൊക്കെ അതിൻ്റേതായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു കുറ്റവും ഞാൻ പറയാമെന്നില്ല. നല്ല ടേസ്റ്റുണ്ട്. ചോറും ടേസ്റ്റുണ്ട്, ചിക്കനും ടേസ്റ്റുണ്ട്. ഞാൻ വീണ്ടും ചോറ് വീണ്ടും ട്രൈ ചെയ്തു. ഞാൻ വെറും ചോറൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ചോറ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയ അരിയാണ്, നല്ല ടേസ്റ്റാണ് ചോറ്. ഇതാണ് അവരുടെ നമുക്ക് ഗ്രേവി ആയിട്ട് തന്ന ചിക്കൻ കറി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഗ്രേവിയാണ് ഉദ്ദേശിക്കുന്നത് സംഭവം, പക്ഷേ സംഭവം കൊള്ളായിരുന്നു. ഇതാണ് അവരുടെ ചിക്കൻ ഫ്രൈഡ് പ്ലേറ്റ്. കുഞ്ഞു ചിക്കൻ, അതായത് 10-14 ദിവസം പ്രായമുള്ള ബ്രോയിലർ കോഴിയുടെ ഇറച്ചിയാണിത്. ഞാനതിൽ ആ ചിക്കൻ്റെ പൊടിയും ചോറും എല്ലാം കൂടിയിട്ടൊന്നൊരു പിടിച്ച് നോക്കി. സംഭവം സൂപ്പർ ടേസ്റ്റായിരുന്നു. ഒരു കുറ്റവും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അവരുടെ ഏറ്റവും വലിയ സ്പെഷ്യലാണ് ഈ ചപ്പാത്തി നാരങ്ങ വെള്ളം അച്ചാർ. ഇതാണ് പിന്നെ ചിക്കൻ. ഇതാണ് കേത്തൽസ് ചിക്കൻ്റെ പ്രത്യേകത. ചപ്പാത്തിയും ആ ചിക്കനായിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. കൊള്ളാം. ചപ്പാത്തി ഭയങ്കരമൊന്നും പറയാനൊന്നുമില്ല, കൊള്ളാം. ചിക്കൻ കഴിച്ച് കഴിയുമ്പോൾ ഇത്രേ കിട്ടുള്ളൂ. അവസാനം ഞാനത് എല്ലാം ഏകദേശം കഴിച്ചു കഴിഞ്ഞു. അവസാനം നമ്മുടെ ഇലയൊക്കെ ഈ അവസ്ഥയിലായി, എല്ലാം കാലിയാക്കി. ആ ചപ്പാത്തി മാത്രം 6-7 ചപ്പാത്തി ഉള്ളിൽ 2-3 ചപ്പാത്തി നമ്മൾ കഴിച്ചോളൂ. ബാക്കി ചപ്പാത്തി നമ്മൾ പാക്ക് ചെയ്തു. ചപ്പാത്തി പോരാ,
പിന്നെ അവരുടേത് ഈ നാരങ്ങയില്ലാത്ത കളി അവർക്കില്ല. നാരങ്ങ ഞാൻ എടുക്കാത്തതുകൊണ്ട് ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് നാരങ്ങ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നാരങ്ങ ടേസ്റ്റ് മാത്രമേ അതിനുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും പറയാനായിട്ടൊന്നുമില്ല. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് നമ്മുടെ കൊച്ചിയിൽ ഇടപ്പള്ളിയിലാണ് ഈ കടയൊക്കെ ഉള്ളത്, അതൊക്കെ ഓക്കെ, മെട്രോയുടെയൊക്കെ താഴെയാണ് സംഭവം. വേറൊരു കാര്യം പറഞ്ഞാൽ നമുക്കിതൊന്നും വർത്തിയല്ല കേട്ടോ, ഒരിക്കലും വർത്തിയല്ലാത്തൊരു ഫുഡാണ്. ഒരു പ്ലേറ്റിന് അവർ റൈസിന് 100 രൂപ ചാർജ് ചെയ്യുന്നത്, പിന്നെ ചപ്പാത്തി സെറ്റിന് 200 സംതിങ്ങും. നമ്മൾ ട്രിവാൻഡ്രത്ത് വെച്ച് നോക്കുമ്പം ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ഫുഡ് ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്, പക്ഷേ ബാക്കിയൊന്നും അടിപൊളി ആയിരുന്നില്ല.